ഇന്നലെ രാത്രി മുഴുവനും ഉറങ്ങാതെ അവള് ഉറങ്ങിയില്ല, ഞാനും ഉറങ്ങിയില്ല. ആ രാത്രി മുഴുവനും ആലോചിക്കുക എന്താണ് ചെയ്യേണ്ടത്. വിധി വന്നപ്പോ ഞങ്ങളെല്ലാരും സ്വിച്ച് ഓഫ്. 7-ാം പ്രതി വെറുതെ വിട്ടു എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞു സ്വിച്ച് ഓഫ് ചെയ്തോളൂ, ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ആർക്കും ശിക്ഷ ഉണ്ടാവാൻ വഴിയില്ല എന്ന് ഞാൻ പറഞ്ഞു. ഒരു തെളിവും വേണ്ട, അവരത് ചെയ്യും. ഒരു കാരണങ്ങളും അറിയണ്ട, അവരെ ശിക്ഷിക്കണം. ഒരു കോടതിയും ഒരു നിയമവും വേണ്ട, അവരെ കൊല്ലണം. നിങ്ങൾ ഓരോരുത്തരും അത് ആഘോഷമാക്കിയത് നീതി നടപ്പാക്കി കാണാനുള്ള ഒടുക്കത്തെ പൊതുബോധം കൊണ്ടൊന്നുമല്ല. ഇറ്റ്സ് ബിക്കോസ് യു വാണ്ടഡ് ദം കിൽഡ്. അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ കൂട്ടക്കൊലകൾ ചെയ്ത എത്രയോ പേർ നമുക്കിടയിൽ തന്നെ ഉണ്ട്. തൊടാൻ ധൈര്യപ്പെടില്ല ഒരുത്തനും. വിധി പ്രസ്താവിക്കാൻ മീഡിയകളും ശിക്ഷ നടപ്പാക്കാൻ പോലീസുമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് കറുത്ത കോട്ടും ഗൗണുമിട്ട് കുറെ കോമാളികൾ